ഒരു ഫുള്ളി മോഡിഫൈഡ് BS6 RS 200 സ്റ്റോക്ക് എക്സോസ്റ്റിംഗ് ആണ് റിമൂവ് ചെയ്തിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ അണ്ടർ സീറ്റ് എക്സോസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തെടുത്താൽ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് നമ്മൾ ഇതിനകത്ത് ഡുവൽ ഡിസ്കാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോക്ക് കളർ തന്നെ വണ്ടി ഒരു നൈസ് ലുക്ക് ആക്കി ഇറക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വണ്ടിക്കകത്ത് നമ്മളിപ്പോൾ ഇത്രയും വർക്കും കാര്യങ്ങളെല്ലാം ഇതിന് മുമ്പേ നമ്മൾ ചെയ്ത് ഇറക്കിയതായിരുന്നു. അപ്പോഴായിരുന്നു വണ്ടിക്ക് ചെറിയ ആക്സിഡന്റും കാര്യങ്ങളെല്ലാം. അപ്പോൾ നമുക്ക് ഇതിന്റെ എക്സോസ്റ്റ് നോട്ട് ഒന്ന് കേൾപ്പിച്ചോളാം. ഈ വണ്ടിയുടെ വർക്കും കാര്യങ്ങളെല്ലാം ഫുൾ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇട്ടുണ്ട്. കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക.